വെൽക്കം ടു ദ ഖത്മുൽ ഖുർആൻ മജ്ലിസ് ഓഫ് എംഎസ് വോയ്സ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أَمْ تَحْسَبُ أَنَّ أَكْثَرَهُمْ يَسْمَعُونَ أَوْ يَعْقِلُونَ إِنْ هُمْ إِلَّا كَالْأَنْعَامِ بَلْ هُمْ أَضَلُّ سَبِيلًا أَلَمْ تَرَ إِلَى رَبِّكَ كَيْفَ مَدَّ الظِّلَّ وَلَوْ شَاءَ لَجَعَلَهُ سَاكِنًا ثم جعلنا الشمس عليه دليلا ثم قبضناه إلينا قبضا يسيرا وهو الذي جعل لكم الليل لباسا والنوم سباتا وجعل النهار نشورا وهو الذي أرسل الرياح بشرا بين يدي رحمته وأنزلنا من السماء ماء طهورا لنحيي به بلدة ميتا ونسقيه مما خلقنا أنعاما وأناسيا كثيرا ولقد صرفناه بينهم ليذكروا فأبى أكثر الناس إلا كفورا ولو شئنا لبعثنا في كل قرية نذيرا فلا تطع الكافرين وجاهدهم به جهادا كبيرا وهو الذي مرج البحرين هذا عذب فرات وهذا ملح أجاج وجعل بينهما برزخا وحجرا محجورا وهو الذي خلق من الماء بشرا فجعله نسبا وصهرا وكان ربك قديرا ويعبدون من دون الله ما لا ينفعهم ولا يضرهم وكان الكافر على ربه ظهيرا وما أرسلناك إلا مبشرا ونذيرا قل ما أسألكم عليه من أجر إلا من شاء أن يتخذ إلى ربه سبيلا وتوكل على الحي الذي لا يموت وسبح بحمده وكفى به بذنوب عباده خبيرا الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش الرحمن فاسأل به خبيرا وإذا قيل لهم اسجدوا للرحمن قالوا وما الرحمن أنسجد لما تأمرنا وزادهم نفورا. ഇൻഷാഅല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത്
അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സജ്ദ വജിഹിയല്ലദീ ഖലഖഹു വഖദ്ദറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വകുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്ര് ഒരു വട്ടം ചൊല്ലുക. അത് അറിയുന്നവർ അത് ചൊല്ലുക, അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുക. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിനിരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാം ഇട്ടുക. ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക ബാക്കി. تبارك الذي جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما والذين يبيتون لربهم سجدا وقياما والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما صدق الله العظيم. إن شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ സൂറത്തു സജദയാണ് നാം ഓതാൻ പോകുന്നത്. എല്ലാവരും സൂറത്തു സജദ എടുത്ത് സാവധാനം മുസ്ഹഫിൽ നോക്കി ഉസ്താദിന്റെ കൂടെ റാഹത്തായിട്ട് ഓതുക ഇൻഷാല്ലാ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألف لام ميم تنزيل الكتاب لا ريب فيه من رب العالمين أم يقولون افتراه بل هو الحق من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يهتدون الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع أفلا تتذكرون يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون ذلك عالم الغيب والشهادة العزيز الرحيم الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم
ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون ولو شئنا لآتينا كل نفس هداها ولكن حق القول مني لأملأن جهنم من الجنة والناس أجمعين فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون إن شاء الله പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇവിടെ തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട് ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്തു അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സജ്ജത വജിഹിയല്ലദി ഖലഖഹു വഖദ്ദറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വകുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്ര് ഒരു വട്ടം ചൊല്ലുക. അത് അറിയുന്നവർ അത് ചൊല്ലുക, അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുക. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിനിരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാമിട്ടുക. ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക. ബാക്കി تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها
فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون أولم يروا أنا نسوق الماء إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون ويقولون متى هذا الفتح إن كنتم صادقين قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون فأعرض عنهم وانتظر إنهم منتظرون صدق الله العظيم ഇൻഷാല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാനാണ് പോകുന്നത്. ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇവിടെ നിന്ന് ചൊല്ലിത്തരും. നിങ്ങളെല്ലാവരും ഒപ്പം കേട്ട് ചെല്ലുക. അള്ളാഹു നമ്മെ ഏവരെയും അവൻ്റെ റിള ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, തൃപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, നമ്മുടെ ആക്കിബത്ത് നന്നാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم اللهم إنا اللهم إنا نسألك نسألك ونتوسل ونتوسل إليك إليك ونتضرع ونتضرع إليك إليك بأسمائك الحسنى بأسمائك الحسنى يا الله يا الله يا رحمن يا الله يا رحمن يا الله يا رحيم يا الله يا رحيم يا الله يا مليك يا الله يا مليك يا الله يا قدوس يا الله يا قدوس يا الله يا سلام يا الله يا سلام يا الله يا مؤمن يا الله يا مؤمن يا الله يا مهيمن يا الله يا مهيمن يا الله يا عزيز يا الله يا عزيز يا الله يا جبار يا الله يا جبار يا الله يا متكبر يا الله يا متكبر يا الله
خالق يا الله يا خالق يا الله يا بارئ يا الله يا بارئ يا الله يا مصور يا الله يا مصور يا الله يا غفار يا الله يا غفار يا الله يا قهار يا الله يا قهار يا الله يا وهاب يا الله يا وهاب يا الله يا رزاق يا الله يا رزاق يا الله يا فتاح يا الله يا فتاح يا الله يا عليم يا الله يا عليم يا الله يا قابل يا الله يا قابل يا الله يا باسط يا الله يا باسط يا الله يا خافل يا الله يا خافل يا الله يا رافع يا الله يا رافع يا الله يا معز يا الله يا معز يا الله يا مذل يا الله يا مذل يا الله يا سميع يا الله يا سميع يا الله يا بصير يا الله يا بصير يا الله يا حكم يا الله يا حكم يا الله يا عدل يا الله يا عدل يا الله يا لطيف يا الله يا لطيف يا الله يا خبير يا الله يا خبير يا الله يا حليم يا الله يا حليم يا الله يا عظيم يا الله يا عظيم يا الله يا غفور يا الله يا غفور يا الله يا شكور يا الله يا شكور يا الله يا علي يا الله يا علي يا الله يا كبير يا الله يا كبير يا الله يا حفيظ يا الله يا حفيظ يا الله يا مقيت يا الله يا مقيت يا الله يا حسيب يا الله يا حسيب يا الله يا جليل يا الله يا جليل يا الله يا كريم يا الله يا كريم يا الله يا رقيب يا الله يا رقيب يا الله يا مجيب يا الله يا مجيب يا الله يا واسع يا الله يا واسع يا الله يا حكيم يا الله يا حكيم يا الله يا ودود يا الله يا ودود يا الله يا مجيد يا الله يا مجيد يا الله يا باعث يا الله يا باعث يا الله يا شهيد يا الله يا شهيد يا الله يا حق يا الله يا حق يا الله يا وكيل يا الله يا وكيل يا الله يا قوي يا الله يا قوي يا الله يا متين يا الله يا متين يا الله يا ولي يا الله يا ولي يا الله يا حميد يا الله يا حميد يا الله يا محسن يا الله يا محسن يا الله يا مبدئ يا الله يا مبدئ يا الله يا معيد يا الله يا معيد يا الله يا محيي يا الله يا محيي يا الله يا مميت يا الله يا مميت يا الله يا حي يا الله يا حي يا الله يا قيوم يا الله يا قيوم يا الله يا واجد يا الله يا واجد يا الله يا ماجد يا الله يا ماجد يا الله يا واحد يا الله يا واحد يا الله يا صمد يا الله يا صمد يا الله يا قادر يا الله يا قادر يا الله يا مقتدر يا الله يا مقتدر يا الله يا مقدم يا الله يا مقدم يا الله يا مؤخر يا الله يا مؤخر يا الله يا اول يا الله يا اول يا الله يا اخر يا الله يا اخر يا الله يا ظاهر يا الله يا ظاهر يا الله يا باطن يا الله يا باطن يا الله يا والي يا الله يا والي يا الله يا متعالي يا الله يا متعالي يا الله يا بر يا الله يا بر يا الله يا تواب يا الله يا تواب يا الله يا منتقم يا الله يا منتقم يا الله يا عفو يا الله يا غفور يا الله يا رؤوف يا الله يا رؤوف يا الله يا مالك الملك يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا مقسط يا الله يا جامع يا الله يا جامع يا الله يا غني يا الله يا غني يا الله يا مغني يا الله يا
യാ മുഗ്നി യാ അല്ലാ യാ മാനിഉ യാ അല്ലാ യാ മാനിഉ യാ അല്ലാ യാ ദാറു യാ അല്ലാ യാ ദാറു യാ അല്ലാ യാ നാഫിഉ യാ അല്ലാ യാ നാഫിഉ യാ അല്ലാ യാ നൂറു യാ അല്ലാ യാ നൂറു യാ അല്ലാ യാ ഹാദി യാ അല്ലാ യാ ഹാദി യാ അല്ലാ യാ ബദീഉ യാ അല്ലാ യാ ബദീഉ യാ അല്ലാ യാ ബാഖി യാ അല്ലാ യാ ബാഖി യാ അല്ലാ യാ വാരിസു യാ അല്ലാ യാ വാരിസു യാ അല്ലാ യാ റഷീദു യാ അല്ലാ യാ റഷീദു യാ അല്ലാ യാ സബൂറു യാ അല്ലാ യാ സബൂറു യാ അല്ലാ എല്ലാവരും ആമീൻ പറയുക. أن تحفظنا بحفظك آمين وتحمينا بحمايتك آمين وتكفينا بكفايتك آمين وتحرسنا بحولك وقوتك آمين وتعيدنا بتعيدك آمين وتنصرنا بنصرك آمين وتهدينا بهدايتك آمين وترعانا برعايتك آمين وتنظر إلي بعين عنايتك آمين وأن تجعلنا من عبادك الصالحين آمين الذين لا خوف عليهم ولا هم يحزنون آمين سبحان ربك رب العزة عما يصفون آمين وسلام على المرسلين والحمد لله رب العالمين آمين وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. ഇൻഷാഅല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി സലാം ബൈത്തിൽ നിന്ന് അല്പം നമുക്ക് ചൊല്ലാം. صلواتي على النبي وسلامي وهو خير الأنام بدر التمام السلام على الخلاصة من تهاما السلام على المبشر بي سلاما صلواتي على النبي وسلامي وهو خير الأنام بدر تمام السلام على محمد رسولي السلام على النبي أبي البتولي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي السلام على الخليفة منك فينا أبي بكر مبيد الجاحدين صلواتي على النبي وسلامي وهو خير الأنام بدر تمامي صلواتي على النبي وسلامي وهو خير الأنام بدر التمام كذاك عمر والي الصالحين وذي النورين رئيس الناسكين صلواتي على النبي وسلامي وهو خير الأنام بدر التمام كذاك علي السامي يقينا وآلك كلهم والتابعين صلواتي على النبي وسلامي وهو خير الأنام بدر التمام السلام على صحة
أصحابك أجمعين وتابعيهم وتابع التابعين صلواتي على نبي وسلامي وهو خير الأنام بدر التمام صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا. നമ്മുടെ സ്വലാത്ത് ദിക്ർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മനസ്സറിഞ്ഞ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിന്റെ റൗദയിലേക്ക് എത്തണം. നമുക്ക് പോലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. ഹബീബിനെ സ്വപ്നത്തിൽ കാണണം, ഹബീബിന്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത്, നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാല്ലാഹ് 11 സ്വലാത്ത് ചൊല്ലുക. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على ഇബ്രാഹിം വഅല ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. ഇൻഷാഅല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി 111 വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലുക. يا حي يا قيوم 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 يا حي يا قيوم
يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد ഇൻഷാഅല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി എല്ലാവരും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്തന്റെ വിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു عليك يا سيدي يا خليل الله. الصلاة والسلام عليك يا سيدي يا نبي الله. الصلاة والسلام عليك يا سيدي يا صفي الله. الصلاة والسلام عليك يا سيدي يا سيد المرسلين. خذ بيدي نبي عندك يوم بيدكنا نبيه قلت حيلتي
രക്ഷപ്പെടാനുള്ള എന്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയെ, ഇബാദത്തുകൾ കുറവാണ് നബിയെ, എല്ലാം കുറവാണ് നബിയെ, അതുകൊണ്ട് എന്റെ കൈയൊന്ന് പിടിക്കണേ നബിയെ, അതിരിക്കിനീ എന്നെ എത്തിക്കണേ നബിയെ, മുറാദി എന്റെ മുറാദിലേക്ക് അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹുവിന്റെ ദൂതനെ, എന്റെ മുറാദിലേക്ക് എന്റെ ഉദ്ദേശത്തിലേക്ക് എന്റെ കൈ പിടിച്ചൊന്ന് എത്തിക്കണേ, എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ്, എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ്, ഹബീബിനെ കാണലാണ്, സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടലാണ്, അതിനുള്ള തന്ത്രങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്റെ കയ്യിൽ കുറവാണ് നബിയെ, ആയത് കൊണ്ട് എന്റെ കൈയൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ. ചെലിക്കോണി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹുദ്ബിയദി കല്ലത് ഹീലതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹുദ്ബിയദി കല്ലത് ഹീലതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ്, അല്ലാഹുവേ നീ സ്വീകരിക്കണമെന്ന, അല്ലാഹുവേ നീ കബൂലാക്കണമെന്ന, ഹബീബിന്റെ പേര് ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സ്വീകരിക്കണമെന്ന, ഹബീബായ പ്രവാചകന്റെ പിന്മേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണമെന്ന, ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ല, അല്ലാഹുവേ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന, ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേന്ന, ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേ എന്ന, ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ എന്ന, അല്ലാഹുവേ മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേ എന്ന, മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ എന്ന, അല്ലാഹുവേ റഹ്മാനായ റബ്ബേ മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാമു നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ, ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങളുടെ മുറാദുകളെ ഹസിലാക്കി നൽകണേ അല്ലാ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകൾ ഹസിലാക്കി നൽകണേ അല്ലാ, പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ, ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രേമുള്ള മുഅ്മിനീങ്ങൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റമദാൻ ഷരീഫിലെ അതിമഹത്തായ ദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. വ്യാഴാഴ്ച, ഇന്നിപ്പോൾ ബുധനാണ്, നാളെ വ്യാഴം. വ്യാഴാഴ്ച ഇൻഷാല്ലാ പരമാവധി ഷായിൻ്റെ മുമ്പ് ദിക്ര സലാത്തുകളൊക്കെ ചൊല്ലിയറിയിക്കുക. പിന്നെ നിർബന്ധമായിട്ടും വീട്ടിൽ ബദർ മൗലൂദ് ഓതിയിരിക്കണം. ബദർ മൗലൂദ് ഓതാൻ കഴിയാത്തവർ മജ്ലിസ് നൂർ ഓതുക. മജ്ലിസ് നൂർ ഓതാൻ കഴിയാത്തവർ ബദരീങ്ങളുടെ പേര് മാത്രം ഇങ്ങനെ ഉച്ചരിക്കുക. അതും കഴിയാത്തവർ, പറ്റാത്തവരുണ്ടെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതുക. അതിനും പറ്റാത്തവരുണ്ടെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുക. അതിനും പറ്റാത്തവരുണ്ടെങ്കിൽ ചൂരിലെടുത്ത് രണ്ട് പെടാണ്ട് പടക്കണം. എന്താ പറ്റായി? ബദരീങ്ങളുടെ പേരിൽ കുറച്ച് ഫാത്തിഹ അങ്ങനെ ഉണ്ട് ഓതുക. ഓക്കെ. പിന്നെ പ്രത്യേകിച്ച് ബദരീങ്ങളുടെ പേരിൽ ഹദ്യ കൊടുക്കുക, ബദരീങ്ങളുടെ പേരിൽ സ്വതക്ക കൊടുക്കുക, ബദരീങ്ങളുടെ പേരിൽ. പിന്നെ പള്ളികളിൽ മൗലൂദും ഭക്ഷണ വിതരണമൊക്കെ ഉണ്ടാവും, അതിലേക്ക് അരി കൊടുക്കുക, സംഭാവനകൾ കൊടുക്കുക, നല്ല നിയ്യത്ത് വെച്ചിട്ട്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ഇന്നാലിൻ്റെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തന്നെ, എൻ്റെ ഇന്ന അസുഖങ്ങൾ മാറ്റി തന്നെ, എൻ്റെ ഇന്ന കാര്യങ്ങൾ സലാമത്താക്കി തന്നെ എന്നൊക്കെ നെയ്യത്ത് വെച്ചിട്ട് ഹദിയകൾ കൊടുക്കുക. ബദരീങ്ങളുടെ പേര് വീട്ടിൽ ഉച്ചരിക്കുക, മൗലൂദ് ഓതുക. ഇതിനൊന്നും കഴിയാത്തവർ, അതിനുപോലും സമയമില്ലാത്തവർ രാവിലെ ഒരു മജ്ലിസ് നൂർ വെക്കുക, ഉച്ചക്കൊരു ബദർ മൗലൂദ് വെക്കുക.
പിന്നെ വൈകുന്നേരം ഒരു ബദർ വൈത്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു ബദർമാല വെക്കാം. ഇങ്ങനെ ബദരീങ്ങളെ പേര് പറയുന്ന ഒരു വീട്, അത് കേൾക്കുന്ന നമ്മളും ആകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ നമ്മളും ആദരിക്കണം, ബഹുമാനിക്കണം. എന്നാലാണ് അവരോടൊപ്പം സ്വർഗീയ ലോകത്ത് എവിടെയെങ്കിലും ഒരു മൂലക്ക് നമുക്ക് കൂടാൻ കഴിയുള്ളൂ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ സുബൈദ കോട്ടക്കല് ഒരു ഖത്തം ഓതിയിട്ടുണ്ട്. ബദരീങ്ങളെ ആണ്ടാണ് ഇപ്പോൾ എന്നൊക്കെ, നാളെ ആണ്ടല്ലേ. ബദരീങ്ങളുടെ പേരിൽ ഉമ്മമാർ, പഴയ ഉമ്മമാരിട്ടാണ്, ഇപ്പം അങ്ങനത്തെ ഉമ്മമാരൊക്കെ കുറവാണ്. ബദരീങ്ങളെ ആണ്ട് വരുമ്പോൾ ഹത്ത് ഓതും, മൊയ്തീ ഷെയ്ൻ്റെ ആണ്ട് വരുമ്പോൾ മുത്തം ഓതും, ഇഫാൻ ഷെയ്ൻ്റെ ആണ്ട്, അജ്മീർ രാജപ്പാബൻ്റെ ആണ്ട്, റസൂലുള്ളാഹിൻ്റെ ആണ്ട്, ഇതൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? ഹത്തം ഓതും. അങ്ങനെ പതിവുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രിയപ്പെട്ട സഹോദരോദിയ ഖത്തമ സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലത്തിനും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്നു കഴിഞ്ഞാൽ അള്ളാഹ് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരിയുടെ, അവരുടെ ഭർത്താവിൻ്റെ ഒക്കെ കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ, അവരുടെ മാതാപിതാക്കളുടെ കുടുംബം ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ, അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ, അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടവരെയും മജ്ലിസുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ, അവരുടെ ഒക്കെ ഹദറത്തിലേക്ക് ഈ ഓദിയ ഖത്തമിൻ്റെ പ്രതിഫലം അള്ളാഹ് എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് നമുക്കും ഒരുമിച്ച് കൂടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുലൈഖ പുളിക്കൽ, വല്യമാൻ്റെ ആണ്ടാണ്. വല്യമാൻ്റെ പേരിൽ മകള്, അതായത് സുലൈഖയുടെ ഉമ്മ ഒരു ഖത്തം ഓതിയിട്ടുണ്ട്. സുലൈഖയുടെ ഉമ്മയുടെ അഞ്ചത്തി കുഞ്ഞുമ്മ ഒരു ഖത്തം ഓതിയിട്ടുണ്ട്. അതുപോലെ സുലൈഖയുടെ ഉമ്മാൻ്റെ നാത്തൂന് ഒരു ഖത്തം ഓതിയിട്ടുണ്ട്. പിന്നെ ഉമ്മയും അഞ്ചത്തിയും അതുപോലെ തന്നെ കുറച്ച് വീട്ടിലുള്ളവരൊക്കെ കൂടി കുറേ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടുണ്ട്. ദിക്റു സലാത്തൊക്കെ ഓതിയിട്ടുണ്ട്. പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉമ്മയുടെ നാത്തൂൻ ഓതിയത് ബദരീങ്ങളുടെ പേരിലൊരു ഖത്താണ് ഓതിയിട്ടുള്ളത്. മറ്റു രണ്ട് ഖത്തമ് വല്യമാക്ക് വേണ്ടി ഓതിയിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. അള്ളാഹു അർഹമായ പ്രതിഫലനത്തിന് പരത്തിന് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ആ വല്യമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹ് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ഖബറ് ജീവിതം അള്ളാഹു സന്തോഷത്തിനും റാഹത്തിലൊക്കെ ആക്കി നൽകട്ടെ. മക അവർ ഓതിയ ഖത്തത്തിൽ എന്തെങ്കിലും പാകപ്പെടങ്ങളൊക്കെ ഒന്നും വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. ഓതിയവർക്കും ഓതപ്പെട്ടവർക്കും ഒക്കെ ഉപകരിക്കുന്ന സൽക്രമമായി അള്ളാഹു അതിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ ബദരീങ്ങളുടെ പേരിലുള്ള രണ്ടാമത്തെ ഖത്തമായി നമ്മൾ ആ നാഥുവിനെ ഓതിയത് അള്ളാഹു സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ബദരീങ്ങളൊക്കെ ബർക്കത്ത് കാവൽ ഒക്കെ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ റബ്ബുൽ ആലമീൻ. ഈ സുലൈഖ എന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡൻ്റാണ് കേട്ടോ. ഞാനൊരു 10-15 കൊല്ലം മുമ്പ് പിന്നെ ചെർപ്പളശ്ശേരി ആ ഭാഗത്ത് ഞാൻ പഠിച്ചിറങ്ങി അൻവരി അറബി കോളേജിൻ്റെ തൊട്ടുപുറത്ത് മോളൂര് പുളിക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഞാൻ ജോലി ചെയ്തിരുന്നു. ഞാനവിടെ ജോലിക്ക് പോകുമ്പോൾ 7-ാം ക്ലാസ് വരെ അവിടെ മദ്രസ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ നിന്ന് പോരുന്ന സമയത്ത് സൗദിയിലേക്ക് ഒരു ജോലി ശരിയായിട്ട് അവിടെ നിന്ന് ഞാൻ പോകുന്നതാണ്. ഫാമിലി കൂടി അവിടെ നിന്നിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പോകുന്ന സമയത്ത് 10-ാം ക്ലാസ് വരെ മദ്രസ ഉണ്ട്. ഞാനവിടെ സദറും പള്ളിയിലെ ഇമാമൊക്കെ ആയിട്ട് ജോലി ചെയ്തിരുന്നത്. ആ 10-ാം ക്ലാസ്സിൽ ഉണ്ടായിരുന്ന കുട്ടിയാണ് ഈ കുട്ടിയും വേറെ സെൽമു എന്ന് പറഞ്ഞ കുട്ടിയും. അൽഹംദുലില്ലാഹ് ഇപ്പോഴും ആ മക്കൾ നമ്മളുള്ള സ്നേഹബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും വലിയ സമ്പത്ത്. അള്ളാഹു അവരുടെ ജീവിതത്തിലൊക്കെ ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ വെട്ടിച്ചുട്ടാ. എൻ്റെ സ്റ്റുഡൻ്റ് ആണെങ്കിലും എന്നെക്കാട്ടും കൂടുതൽ മക്കളായി അവർക്ക്. അൽഹംദുലില്ലാഹ് അള്ളാഹു മക്കളിലൊക്കെ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ പലവരും ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ബദറുദ്ദീൻ കെ എം മജ്ലിസിലേക്ക് ആ ഐ ഡിയിൽ നിന്ന് ഹദിയ അയച്ചിട്ടുണ്ട്. ജുനൈദ എൻ്റർപ്രൈസ് ഹിൽ പ്രൊഡക്റ്റ് ഡീലർ എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഡിയിൽ നിന്ന് ജുനൈദ എൻ്റർപ്രൈസ് ഹിൽ പ്രൊഡ്യൂസ് ഡീലർ ബദറുദ്ദീൻ കെ എം എന്ന ഐ ഡിയിൽ നിന്ന് ഹദിയ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം ഹയത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആരാണോ അയച്ചത് അവരുടെ സാമ്പത്തിക ഉറവിട മേഖലകളിൽ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി റാഹത്തിലേക്ക് കൊടുക്കട്ടെ. മരണപ്പെട്ടവരുടെ കഹളറത്തിലേക്ക് അള്ളാഹുദിൻ്റെ മിസ്ലി സവാബിനെ എത്തിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ സാമ്പത്തിക ഉറവിട മേഖലയിൽ ഒക്കെ അള്ളാഹു എല്ലാവിധ ഖൈറും നൽകി രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകി ലോക വിജയികളെ അവരെയും നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ശരത് എസ് ദാസ് എന്ന ഐഡിയിൽ നിന്ന് ഹദിയ വന്നിട്ടുണ്ട്. ആരാണ് അയച്ചത്, എന്താണ് ഉദ്ദേശം, ആരെങ്കിലും അവരുടെ കയ്യിൽ പൈസ കൊടുത്തയച്ചതാണോ അതോ നമ്മുടെ ക്ലാസ്സിലെ സ്റ്റുഡൻ്റായ വ്യക്തിയാണോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യട്ടെ. അവരുടെ സാമ്പത്തിക ഉറവിട മേഖലയിലൊക്കെയുള്ള ബർക്കത്ത് നൽകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും റാഹത്തും സന്തോഷവും അവരുടെ ജീവിതത്തിന് നമ്മുടെ ജീവിതത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നന്മകൾ ചെയ്യാൻ വേണ്ടി പുണ്യമായ റമദാനു ഷെരീഫ് നന്മകൾ ചെയ്യുന്നവർക്ക് വലിയ അനുഗ്രഹമാണ്. ഒരുപാട് ദിക്ര് ചൊല്ലുക, സലാത്ത് ചൊല്ലുക, ഖുർആൻ ഓതുക, ഖത്തം ഓതുക, അതിലേക്കൊക്കെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക, ക്ഷണിക്കുക, അതിനുവേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പിന്നെ സുബൈദ കോയ ചെറുവട്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഉള്ള സുബൈദ കോയമ്മ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ റസൂലുള്ളാഹിൻ്റെ മേലിൽ സ്വലാത്തുകളും സലാമുകളൊക്കെ ചൊല്ലി വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. പിന്നെ റഹ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയുണ്ടായി. മാഷാഅല്ലാഹ്, വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പുണ്യ ഹബീബിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആഴ്ചതോറും കോടിക്കണക്കിന് സലാത്തുകൾ ചൊല്ലി റസൂലുള്ളാഹിൻ്റെ ഹദറത്തിലേക്ക് ഹദിയയാക്കുന്ന ഒരു വാട്സപ്പ് സംരംഭം. ആ പ്രിയപ്പെട്ട സഹോദരി 27 കൊല്ലമായി മദീന പള്ളിക്കടുത്ത് ആണ് താമസിക്കുന്നത്. അൽഹംദുലില്ലാ. പിന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ദിവസവും 2000 സലാത്ത് ചെല്ലണം. സലാത്ത് ചെല്ലുന്നവർക്കേ ആ ഗ്രൂപ്പിൽ കയറാൻ പറ്റുള്ളൂ, അതിലേക്ക് പ്രവേശനം കിട്ടുള്ളൂ. സലാത്ത് ദിവസവും 2000 ചെല്ലിയിടണം. അങ്ങനെ അൽഹംദുലില്ലാ 2-3 ഗ്രൂപ്പ് 19,000 ആളുകളുള്ളത്. ആഴ്ചയിൽ 1 കോടി സലാത്ത്, ആഴ്ചയിൽ 1 കോടി സലാത്ത് റസൂലുള്ളാഹിൻ്റെ ഹദറത്തിലേക്ക് ഹദിയാക്കുന്ന ചൊല്ലിവിടുന്ന ഒരു മഹത്തായ ഒരു വാട്സപ്പ് കൂട്ടായ്മക്ക് നേതൃത്വം നൽകുന്ന സഹോദരിയാണ് റഹ്മ എന്ന് പറയുന്ന സഹോദരി. ഗ്രൂപ്പിലുള്ളവരുമായി ബന്ധപ്പെട്ടവർ, ആ വാട്സപ്പ് കൂട്ടിൽ ഗ്രൂപ്പിലുള്ളവർ ആരെങ്കിലുമൊക്കെ ആയി ബന്ധപ്പെട്ടവർ മരിക്കങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഖത്തം ഓതും. ഏകദേശം 38 ഖത്തമെങ്കിലും ഉണ്ടാകും. ഇത്രയധികം ആളുകളുണ്ടല്ലോ, ഒരേ ജുസ്, 2 ജുസ്, 3 ജുസ് ഒക്കെ ഓരോരുത്തരെടുത്തുകൊണ്ട് 38 ഖത്തം ഓതും. 20,000,000 ദിക്ര് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി അവർ ആ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ചെല്ലും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വാട്സപ്പ് കൂട്ടായ്മ പിന്നെ നിയന്ത്രിച്ചു കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട സഹോദരിയിൽ അള്ളാഹു എല്ലാവിധ ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബജീവിതത്തിന് അള്ളാഹു സന്തോഷവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ മക്കൾ, ആ മക്കളെയും അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തട്ടെ. ഭർത്താവിൻ്റെ മേഖലയിലും അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്കൊക്കെ ഒരു മാതൃകയാക്കാവുന്ന ഒരു സഹോദരിയാണ്. ആളുകൾ സ്ത്രീകളുമായി മാത്രം ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിൻ്റെ അഡ്മിനായി അവരുമായി കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് സ്വലാത്ത് ക്രോഡീകരിച്ച് ആഴ്ചതോറും 1 കോടി സ്വലാത്ത് അതിനെ എഴുതി കൂട്ടി കണക്കാക്കുന്നതിന് എത്ര ഉണ്ടാവും, അതിൽ ദിവസേന 2000 സ്വലാത്ത് ചെല്ലണം. ആ 2000 സ്വലാത്ത് ചെല്ലുന്നതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടുക, 2000 സ്വലാത്ത് വേണം അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റസൂലുള്ളാഹിൻ്റെ ഹളറത്തിലേക്ക് സ്വലാത്ത് ചൊല്ലി ഒരു പാലം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സഹോദരി. അള്ളാഹു സുബ്ഹാനഹു തആല പ്രിയപ്പെട്ട ആ സഹോദരിയുടെ എല്ലാ സംരംഭങ്ങളും അള്ളാഹു വിജയിപ്പിച്ച് ഖൈറിലും റാഹത്തിലുമൊക്കെ ആക്കി നൽകട്ടെ. ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ നമ്മുടെ മഹല്ലത്തുകൾ ഇങ്ങനെ നിലനിന്ന് പോകണം. ഒരുപാട് ആളുകൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പല വീഡിയോകളും മറ്റുമൊക്കെ കണ്ട് സമയം തള്ളി നിൽക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ പേരിൽ ദിവസവും 2000 സ്വലാത്ത് ചൊല്ലി ദിവസേന ചെയ്യുന്ന ഒരു കർമ്മമായി കൊണ്ടത് മാറുകയാണ്. അത് റസൂലുള്ളാഹിൻ്റെ ഹദറത്തിലേക്ക് 2000 ചൊല്ലി ദിവസേന വിടുന്നു, ആഴ്ചയിൽ 1 കോടി സ്വലാത്ത് റസൂലുള്ളാഹിൻ്റെ ഹദറത്തിലേക്ക് ഹദിയാക്കുന്നു എന്നൊക്കെ പറയും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു ആ പുണ്യകർമ്മം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഹബീബിൻ്റെ ആരുടെ പേരിലാണോ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്, ആ സ്വലാത്ത് ചൊല്ലുന്ന ഹബീബായ പ്രവാചകനെ മരിക്കുന്നതിന് മുമ്പ് പലവട്ടം കാണാൻ പ്രിയപ്പെട്ട ആ ഗ്രൂപ്പ് അഡ്മിൻ റഹ്മക്കും അതുപോലെ അതിൽ പങ്കെടുത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ഓരോരുത്തർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതിലുള്ളവരുടെ രോഗങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ നിൽക്കുന്ന ഖൈറിലും റാഹത്തിനും സന്തോഷത്തിലൊക്കെ ആക്കി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു സന്തോഷം കൊണ്ടുള്ള ഒരു ദുആയാണ്. നിങ്ങളൊക്കെ ദുആരക്കണം. കാരണം അവരൊരു വളരെ റാഹത്തായിക്കൊണ്ട് ഇങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോവുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവർ എവിടെയാണ് ഇവരുടെ വീടൊന്നും അതൊന്നും നമുക്കറിയില്ല. നമ്മളെ സുബൈദമ്മ, നമ്മളെ മജ്ലിസിലുള്ള സുബൈദ കോയ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞറിഞ്ഞതാണ്. അവർ ആ ഗ്രൂപ്പിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ
ഉണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബല്ലാ. മുഅ്മിനീങ്ങളെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയുടെ പേര് ഇൻഷാല്ലാ ഫാത്തിഹ ഖിലാസ് മുഅ്വദ്ദീൻ ഓതി ഇൻഷാല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله صدق الله صدق الله العلي العظيم അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദുൻ മജീദ് സുബ്ഹാനൽ മുബ്ദി സുബ്ഹാനൽ ബാഖി سبحان المضي سبحان الألي الأعلى سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين പടച്ചവനെ ലോകരക്ഷിതാവേ റഹ്മുറാഖിമായ അല്ലാ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും പാകപ്പെടണമെന്ന് വലിയ വിട്ടുപുറത്തും ആപ്പാക്കണേ അല്ലാ. വഹ്ബാനായ റബ്ബെ, ഇതിനൊക്കെ മിഥില സവാബിനെ ഞങ്ങളെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസം ചെല്ലുന്ന സലാത്തുകളെ ഹബീബിൻ്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഓരോ ദിവസം നബിയുടെ മേൽ ഞങ്ങൾ സലാം ചെല്ലുന്നത് ഹബീബിൻ്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. വഹ്മാനായ റബ്ബേ, നിന്റെ മഹത് ഫളൽ കൊണ്ട് അല്ലാ ആ പുണ്യപ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായ ഞങ്ങളെ, ഞങ്ങളെ അഹ്ലുകാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയർ, വസ്ത്രം നൽകിയർ, സദുപദേശം നൽകിയർ, ഓടിപ്പിച്ച ഉസ്താദുമാർ, ഞങ്ങൾ അഭ്യുദയകാംക്ഷികളെല്ലാവർക്കും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും അവരുടെ അനുചരന്മാരുടെയൊക്കെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അഹ്ലു ബൈത്തിന്റെ ഹദറത്തിലേക്ക്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ ഹദറത്തിലേക്ക്, അയ്മത്തുൽ മുജ്തഹിദീങ്ങളെ ഹദറത്തിലേക്ക്, ഖുലഫാഉർ റാശിദീങ്ങളെ ഹദറത്തിലേക്ക്, താബിഈകളുടെ താബിഈകളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, സഹാബത്തുൽ ബദരീങ്ങൾ ഉഹദീങ്ങളെല്ലാം സഹാബത്തെ ഇക്രാമിന്റെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ സിയാ
നാറത്ത് ചെയ്തിട്ടുള്ളതായ ഞങ്ങളുടെ ഔലിയാക്കൾ, ഞങ്ങളുടെ നാടുകളിൽ ദിവശ്രമം കൊള്ളുന്നതായ ഔലിയാക്കൾ, ഞങ്ങൾ ഫാത്തി ഓതുന്നതായ മഹാന്മാരായ ഉന്നത ദർജയിലുള്ളതിൻ്റെ ഔലിയാക്കൾ, എല്ലാ ഔലിയാക്കളെയും ഹദ്റത്തിലേക്ക് ഞങ്ങൾ ഓതിയതിൻ്റെ ചൊല്ലിയതിൻ്റെ കമിത്തിന് ദവാബിന് എത്തിക്കണയുള്ള എല്ലാ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങൾ മുശായിഖന്മാർ ഖൈറിൻ്റെ അഹ്ലുവാർ ശോദാക്കൾ സിദ്ദീഖീങ്ങളൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണയുള്ള അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികളെ ദർജകളെ സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കണയുള്ള അവരുടെ ഹക്ക് ജാഗ് വർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ക്യാക്കി നന്നാക്കി തരണയെന്നാ, ഈമാൻ സലാമത്തിനാക്കി തരണയെന്നാ, ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഭർത്താവ് മരിച്ചു പോയവരുണ്ട്, ഭാര്യ മരിച്ചു പോയവരുണ്ട്, വല്യപ്പമാർ വല്യമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ട്, ഉമ്മ മരിച്ചു പോയവരുണ്ട്, ഉപ്പ മരണപ്പെട്ടു പോയവരുണ്ട്, സഹോദരി സഹോദരന്മാർ മരിച്ചു പോയവരുണ്ട്, പേരമക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്. റഹ്മാനായ റബ്ബേ, കെട്ടുബന്ധത്തിൽ നിന്നും കുടുംബബന്ധത്തിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങളിൽ നിന്നും അയൽപക്ക ബന്ധങ്ങളിൽ നിന്നും ഒക്കെയായി റബ്ബെ ഞങ്ങളിൽ നിന്ന് പലവരും മരിച്ചു ഒരുക്കുന്നു അല്ല. അവിടൊക്കെ ഹദ്റത്തിലേക്ക് ഞങ്ങൾ ഈ ചൊല്ലിയതിൻ്റെ ഓതിയതിൻ്റെയൊക്കെ മിഥുന ധവാബിന് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ. റബ്ബേ, എന്താകു അതിൻ്റെ മഹല ബദല് കൊണ്ട് അല്ലാ, അവരുടെ നാളെ ഞങ്ങളെ ഖബറൊക്കെ നീ ജന്നത്താക്കി നൽകണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, കണ്ണെത്താ ദൂരത്തേക്ക് ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട നേരം പോക്കാക്കിയ ഖബറാക്കിയ അവരുടെ ഖബർ ഞങ്ങളുടെ ഖബർ നീ മാറ്റിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ, നിന്റെ മഹദുഖനതുകൊണ്ട് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് മാറാ വ്യാധികളിൽ നിന്ന് കാക്കണേ അല്ലാ, ക്യാൻസർ ട്യൂമർ പോലത്തെ പകർച്ചാവ്യാധികളിൽ നിന്ന് കാക്കണേ അല്ലാ. റബ്ബേ, ക്യാൻസർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ ഇടയിലുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ട കുടുംബക്കാർ അഹലുകാർ പരിചയക്കാരിലുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അത്തരം തന്നെ രോഗാണുക്കൾ വല്ലതും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാ, ഞങ്ങളറിയുന്നതിന് മുമ്പ് അതിനൊക്കെ നീ ശിഫാ വിധിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ താഴത്തിനും പൊരുത്തത്തിനുമായുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹൽഫദ്ലു കൊണ്ട് അല്ലാ, ഇരു ലോക വിജയികൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവന് ഖൈറായ ജോലി നൽകണേ അല്ലാ. വിസ കിട്ടാതെ വിഷമിക്കുന്നവന് ഖൈറായ വിസ കിട്ടണേ അല്ലാ. അക്കാമ കിട്ടാതെ ലൈസൻസ് കിട്ടാതെ പ്രയാസപ്പെടുന്നവന് ഖൈറിലാക്കണേ അല്ലാ. വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മൈഷത്തിൻ്റെ മേഖലകളിൽ, സാമ്പത്തിക ഉറവിട മേഖലകളിൽ, ജോലികളിൽ, ബിസിനസ്സുകളിൽ, കച്ചവടങ്ങൾ, കൃഷിയിടങ്ങളിൽ, കുടിൽ വ്യവസായങ്ങൾ, കൂലിവേലകളിൽ, റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഏതൊക്കെ ജോലികളിൽ, ഹലാലായ ജോലികളിൽ ഞങ്ങൾ ഏർപ്പെടുന്നുണ്ടോ ആ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ധാരാളം സക്കാത്ത് കൊടുക്കാനുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ അല്ലാ. പാവപ്പെട്ടവൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ ഞങ്ങളൊക്കെ ഇന്ന് സമ്പത്ത് വേണം. അല്ലാഹുവേ, സദക്ക കൊടുക്കാൻ ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വീടില്ലാതെ സങ്കടപ്പെടുന്നവരുടെ ഖൈറായ വീട് നൽകണേ അല്ലാ. വാടക വീട്ടിലും കോട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവരുടെ ഖൈറിലാക്കണേ അല്ലാ. കടം കൊണ്ടങ്ങ് ഏറ്റവും പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാരെല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അമീൻ പറയുന്ന പ്രിയപ്പെട്ടവർ, ഖത്മ ഓതുന്ന പ്രിയപ്പെട്ടവർ, ഇതിൻ്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ, ദിക്ര ചെല്ലുന്ന പ്രിയപ്പെട്ടവർ, സ്വലാത്ത് ചെല്ലുന്ന പ്രിയപ്പെട്ടവർ, അല്ലാഹു ഞങ്ങളുടെ അഭാവത്തിൽ പരസ്പരം അങ്ങും ഇങ്ങും ദുആ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും നീ കബൂലാക്കണേ അല്ലാ. അവരൊക്കെ നിനക്കും പ്രിയപ്പെട്ടവരാക്കണേ അല്ലാ. നിനക്ക് പ്രിയപ്പെട്ട പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്. നീ അങ്ങേയറ്റം പ്രിയം വെച്ച ഹബീബായ പ്രവാചകൻ അങ്ങേയറ്റം പ്രിയം വെക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ് റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങളെ സ്നേഹിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ കുറഞ്ഞ അമല് കൊണ്ട് നീ ഞങ്ങളെ തൃപ്തിപ്പെടണേ അല്ലാ, ഇരു വീട്ടിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് ഈ മജ്ലിസിൽ വസിയത്ത് ചെയ്തിട്ടുള്ളവർ, ഇതിൻ്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, പരിശുദ്ധമായ ഖുർആന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, എല്ലാ ഉമ്മമാരെയും ഉപ്പമാരെയും നീ സ്വീകരിക്കണേ അല്ലാ, ഖബൂലാക്കി അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ചവന് ലോകരക്ഷിതാവായ അർഹമുർ റഹീമായ അല്ലാഹ് മരിക്കുന്നതിന്റെ മുമ്പ് മഖബൂലും അബ്റൂറുമായ ഹജ്ജും ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹജ്ജ് ജിയാദ് ഉംറ ജിയാദ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കാതെ നീ ഞങ്ങളെ ഈ ദുനിയാവും തിരിച്ചു വിളിക്കല്ല അല്ലാഹ്. റബ്ബേ ഖത്മ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഖുർആന്റെ അഖിലുകാലം ഞങ്ങളെ നീ ഉൾപ്പെടുത്തണയല്ലാ. ഖുർആന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണയല്ലാ. പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തൗഫീഖ് നൽകണയല്ലാ. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ നിന്റെ മഹദ്ബദൽ കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ നീ കബൂലാക്കണയല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹബീബായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വജൂ ശരീഫ് കണ്ടുകൊണ്ട് സന്തോഷിച്ച് ആനന്ദിച്ച് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. മരണം നന്നാക്കി തരണേ അല്ലാ. സ്വാലിഹീങ്ങൾ മരിക്കുന്നത് പോലെ ഈ ദുനിയാവിൽ നിന്ന് സന്തോഷത്തോടെ വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ സ്വഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വ ഫിൽ ആഖിറതി ഹസനതൻ വ ഖിന ആദാബന്നാർ റബ്ബന ഗ്ഫിർ ലനാ വ റഹ്മനാ വ ലിവാലിദീന വ ലിമൻ മാതു മിന്നാ യ ഗാഫിറൽ മുദ്നിബീൻ ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മ يسيفون وسلام على المرسلين والحمد لله رب العالمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم ان شاء الله പ്രിയ മുഅ്മിനീങ്ങളെ വ്യാഴാഴ്ച ദിവസം ഇശാ ആകുമ്പോഴേക്കും പരമാവധി ദിക്ർ സലാത്തുകളൊക്കെ ചൊല്ലി നമ്മുടെ മജ്ലിസിലേക്ക് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുസിക്കു ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.